അസ്സലാമു വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ഈവനിങ് ടൈമാണ്. അതിൽ കുറച്ച് റെസിപ്പീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ നോർമലി എല്ലാവരും ഈവനിങ് ടൈമിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചിലപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകും. രണ്ടും ചെയ്യണം കേട്ടോ. രണ്ടും ചെയ്യുമ്പോഴാണ് വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ജ്യൂസും സ്നാക്സൊക്കെയാണ് ഞാനിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് അവക്കാഡോ ഷേക്കും പിന്നെ ബ്രെഡ് മിൽക്ക് ടോസ്റ്റ്. കണ്ടിട്ടില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കുനാഫയുടെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ളൊരു സംഭവമാണ്. പിന്നെ ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇത്രയും 3 ഐറ്റംസാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ആ സാൻഡ്വിച്ച് ഞാൻ പറഞ്ഞത് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു മിൽക്ക് ബ്രെഡ് ടോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, പിന്നെ നമുക്കും. അപ്പോൾ അതിന് വേണ്ടത് മിൽക്കും ബ്രെഡും അതുപോലെ അൺസോൾട്ടഡ് ബട്ടറും ഹണി. ഇത്ര ഐറ്റംസാണ് അതിന് വേണ്ടത്. പിന്നെ ഇതാ അവക്കാഡോ ഷേക്കിന് വേണ്ടിയിട്ടുള്ള അവക്കാഡോ ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഒരുപാട് പഴുത്തു പോയിട്ടോ. അപ്പോൾ 2-3 എണ്ണം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരേ സമയമായിരിക്കും മിക്കവാറും പഴുത്ത് റെഡിയായി വരുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 2 ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്ത് അതാ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ജ്യൂസ് പോലെയല്ലല്ലോ, നമ്മൾ ഷെയ്ക്കൊക്കെ അടിക്കുന്ന സമയത്ത് തിളപ്പിച്ചാറ്റിയ പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തിട്ടാണ് ഷെയ്ക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനും കട്ടയായിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗർ. നല്ല മധുരം ഉണ്ടെങ്കിലാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പിന്നെ എന്താണ്, മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ മിൽക്ക് മെയ്ഡ് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അതൊന്നും ഇല്ലെങ്കിലും ഇതിനിപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിതാ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്നെസ്സോട് കൂടി നമ്മൾ ആ ഒരു കട്ടപ്പാൽ ചേർക്കുമ്പോൾ നല്ല തിക്കായിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ചില ആളുകൾക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടാറില്ല. പിന്നെ ഇതിൻ്റെ പെനിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ മിക്കവാറും അവക്കാഡോ ആയിരിക്കും വാങ്ങുന്നത്. അത്ര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അങ്ങനെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ബ്രെഡ് ടോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പീസ് ബട്ടർ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരു 2-3 ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു പാനിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബ്രെഡ് വെക്കുന്നത്. ഇത്തിരി വലിപ്പമുള്ള പാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 ബ്രെഡ് വരെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോഴേക്കും പൂക്കുട്ടി ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഷേക്കൊക്കെ കുടിച്ച് അങ്ങനെ ബ്രെഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി ഫ്രഷാവും. അതിനുശേഷം ഫുഡ് പെട്ടെന്ന് കിട്ടണം. അത് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് 4 മണിക്ക് തന്നെ ട്യൂഷന് പോകണം. അതിന് വേണ്ടിയിട്ട് അവളുടെ ഒരു ഫ്രണ്ടും കൂടെ തന്നെയുണ്ട്. സെയിം ട്യൂഷൻ ക്ലാസ്സിൽ തന്നെയുണ്ട്. അപ്പോൾ ആ കുട്ടി വരുമ്പോഴേക്കും 2 പേർക്കും ഒരുമിച്ച് എത്താൻ വേണ്ടിയിട്ട് അവളങ്ങനെ ധൃതി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ വേണം. അങ്ങനെ ഒരുപാട് നേരത്തെ ഒന്നും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഇത് വേഗം റെഡിയാക്കിയിട്ട് അവൾക്ക് കൊടുത്തിട്ട് വിടണം. അതിനുശേഷം ബാക്കി നമുക്ക് സമാധാനമായിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഇവൾക്ക് പാല് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലൊഴിച്ച ചായയൊന്നും അങ്ങനെ ഡെയിലി കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ അവൾക്ക് അതനുസരിച്ചിട്ട് ഞാനിതാ ഇതുപോലെ ബ്രെഡ് ഒന്ന് കുതിരാൻ പാകത്തിന് ഒഴിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഹണിയൊക്കെ ഒഴിച്ചിട്ട് അവൾക്ക് കൊടുത്തു. അവളപ്പോൾ തന്നെ ട്യൂഷനും പോയി. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ 2 സൈഡും ബട്ടറിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു 3 ട്രിപ്പാണ് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ.
നമ്മുടെ സ്കിന്നിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതിന് മുകളിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. സ്കിന്നിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആ ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നതിലും വെള്ളം കറക്റ്റായിട്ട് കുടിക്കുന്നതിലും ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സൊക്കെ ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് എനിക്ക് കുറച്ചുകൂടി സ്പൈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിലും ഞാൻ സാധാരണ കഴിക്കും പോലെ കഴിക്കാതെ ബാക്കിയുള്ള ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫ്രൈ ചെയ്തതും ഓയിലി ആയിട്ടുള്ളതും ഇങ്ങനെ ഒന്ന് മാറി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വരും. നമ്മുടെ ടീനേജിലൊന്നും എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു 2-3 വർഷമൊക്കെ ആയിട്ടുള്ളൂ അങ്ങനെ പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അത് കൂടാതെ എൻ്റെ കൈയുടെ ആ ഒരു സ്കിന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചുകൂടി ഡാർക്കായിട്ട് എന്താ പറയുക, ഡ്രൈ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ സ്കിന്നിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ ശരിക്കും നമ്മൾ ഉള്ളിൽ നിന്നാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ പുറമേയുള്ള ഐറ്റംസൊക്കെ വാങ്ങി പുരട്ടാതെ നമ്മൾ നല്ല ഭക്ഷണം കഴിച്ച് നല്ല വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം വരും. ഈ പറയുന്ന ഞാനും അതൊക്കെ തെറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും വീണ്ടും നമ്മൾ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ തെറ്റിച്ചാലും വീണ്ടും കറക്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ടോസ്റ്റ് ചെയ്ത ബ്രെഡൊക്കെ ഞാൻ ആ ഒരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ബുൾസൈ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെ ഞാൻ 3 എണ്ണവും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഉപ്പും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാൻഡ്വിച്ച് റെഡിയാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഒരു ഹാഫ് അവക്കാഡോ എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് എന്താ പറയുക, കട്ട് ചെയ്യല്ല, ഞാനൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി കുറച്ചുകൂടി ക്രീമി ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് കടിച്ചൊക്കെ കഴിക്കാൻ പറ്റുന്ന എന്നാൽ പഴുത്ത ഒരു അവക്കാഡോയാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതിന് മുൻപ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാറുണ്ട്. അവക്കാഡോയിലാണെങ്കിൽ നല്ല ഫൈബറൊക്കെ ഉണ്ട്. പിന്നെ എഗ്ഗിലാണെങ്കിൽ പ്രോട്ടീൻ ഒരുപാടൊന്നും അല്ലെങ്കിലും നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ കൂടുതൽ കിട്ടുന്നത് ഇതിൽ നിന്നൊക്കെ തന്നെയാണ്. നല്ല ഹെൽത്തിയാണ് അവക്കാഡോ. ബ്രെഡ് ഒരുപാട് ഹെൽത്തി ഒന്നുമല്ല, എന്നാലും നമുക്കൊരു ഫില്ലിംഗ് ആയിട്ടൊക്കെ രാവിലെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഇനി ബുൾസൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യണം. ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, അത്ര ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റിയ ചില ആളുകൾ പറയുന്നുണ്ട് അവക്കാഡോ അത്ര ഇഷ്ടമല്ലാന്ന്. പക്ഷേ എനിക്കത് വെറുതെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ എടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് അങ്ങനെ നമ്മൾ കിവിയൊക്കെ കഴിക്കില്ലേ, അതുപോലെ ഞാൻ എടുത്ത് കഴിക്കും. എനിക്കത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ വെക്കാനുള്ള ബ്രെഡ് ഞാനിതാ ഇതുപോലെ സൈഡിൽ വെക്കുന്നുണ്ട്. നമ്മളിനിപ്പോൾ കാണാനും അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ഭംഗി ഇതുപോലെ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോഴാണല്ലോ. നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയല്ലേ, മക്കൾക്കൊക്കെ കാണാനും നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം അടിച്ചു വെച്ചിരുന്ന ഷേക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഇതുപോലെ കുറച്ച് നട്ട്സ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടിച്ചു വെച്ചിരിക്കുന്ന ഷേക്ക് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്താണ് കേട്ടോ കാണുന്നത് ഒരു ചെറിയൊരു ഐസ് പീസ് ഇതുപോലെ ഉടയാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇതിലിപ്പോൾ പിസ്തയും ബദാമും കാഷ്യൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടോപ്പിലിട്ട് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ. ആ ഒരു അവക്കാഡോയുടെ ആ ഒരു ലൈറ്റ് ഗ്രീൻ പിസ്തയുടെയൊക്കെ ഒരു കളറാണല്ലോ. അപ്പോൾ അതിന് മുകളിൽ ഇതുപോലെ ഡെക്കറേറ്റ് കൂടി ചെയ്യുമ്പോൾ കാണാൻ നല്ല ലുക്കാണ്. പിന്നെ ഇത് തേനാണ് കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒഴിക്കാമെന്ന് കരുതി. ഇത് ബ്രെഡ് ടോസ്റ്റിൽ ഒഴിക്കാനുള്ളതാണ്. അതിനപ്പോൾ ആ ഒരു മധുരം കിട്ടുന്നത് ഈ തേൻ ഒഴിക്കുമ്പോഴാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാത്തവരുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ. ഭയങ്കര സിമ്പിളാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ.
ഇനിയിപ്പോൾ നമ്മളൊരു എന്താ പറയുക പുഡിങ്ങൊക്കെ റെഡിയാക്കാനൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും സ്വീറ്റായിട്ട് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഈ മിൽക്ക് ഒഴിക്കുന്നത് കുറച്ചധികം ഒഴിച്ചിട്ട് അങ്ങോട്ട് കുതിർത്തിയെടുത്താൽ മതി. എന്നിട്ട് ഈ ഹണി ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പുഡിങ്ങും ഞാൻ പറഞ്ഞില്ലേ കുനാഫയുടെയൊക്കെ ഒരു ടേസ്റ്റ് പോലെയാണ്. അപ്പോൾ ഇനി നമ്മളിത് കഴിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. ഞാനെന്താ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല വെട്ടമായിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കിച്ചണിൽ വെട്ടം കുറവായിരിക്കും. ആ ഒരു നാച്ചുറൽ ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വരണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനോടെ ഒന്ന് എനേബിൾ ആക്കി വയ്ക്കുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു ചാനലുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യട്ടെ. സച്ചും മോനും അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നു. പൂക്കുട്ടിയാണെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞല്ലോ ട്യൂഷന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത പരിപാടി കുറച്ച് ഗാർഡനിങ് ഒക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ചെടികളൊക്കെ കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, ചെടികളൊക്കെ ഒന്ന് കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി ഇപ്പോൾ അറിയാമല്ലോ 2-3 ദിവസമായിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു മഴയും ഇടിമിന്നലും അങ്ങനെയൊക്കെ. നിങ്ങൾ ഇടിമിന്നൽ എന്നൊക്കെയാണോ നിങ്ങൾ പറയുന്നത്? നമ്മളിവിടെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടി എന്നൊക്കെ പറയും, ഇല്ലെങ്കിൽ മിന്നലെന്ന് പറയും. പിന്നെ കുറച്ച് സമയം ഇവിടെ അങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. കുറേ സമയമായി നമ്മളങ്ങനെ കിച്ചണിൽ നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി എൻ്റെ പ്ലാനിങ് ഒക്കെ തെറ്റിച്ചുകൊണ്ട് മഴ പെയ്യാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുറച്ചിതാ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതാ അവിടെ ഊഞ്ഞാലിൻ്റെ ബാക്ക് സൈഡൊക്കെ നനഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ ആ ഭാഗത്താണ് എനിക്ക് കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു പ്ലാനിങ് ഒക്കെ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഈ ഒരു ചെടിയൊക്കെ കണ്ടോ, നിങ്ങൾ മുൻപ് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഈ പ്ലാന്റ് കഴിഞ്ഞ ആഴ്ചയിൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇതുപോലെ ഒരു എന്താ നമ്മൾ വെള്ളം കൊടുത്താലും ഭയങ്കര ഒരു ക്ഷീണമായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെറിയ മഴയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഒന്ന് മഴ നനയാൻ പാകത്തിന് വെളിയിൽ കൊണ്ടുപോയി വയ്ക്കാം. ഈ പ്ലാന്റിൻ്റെ പേര് സ്പൈഡർ പ്ലാന്റ് എന്നാണ്. അപ്പോൾ ഈ ഒരു ചെടി കാണുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേബി. നമുക്ക് അങ്ങനെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ചെടികളെ അപേക്ഷിച്ച് അതൊരു ചെറിയൊരു പ്ലാന്റാണ്. അതുപോലെ അതെപ്പോഴും അങ്ങനെ മോശമായി പോവും, വീണ്ടും തളർത്ത് മുളച്ച് അങ്ങനെയൊക്കെ വരാണ് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ പുതിയതായിട്ട് വെച്ചിരിക്കുന്ന മണി പ്ലാന്റിൻ്റെയൊക്കെ കട്ടിങ്സാണ്. അപ്പോൾ അങ്ങനെ ഉഷാറായി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനൊക്കെയാണ് എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഞാൻ പിറ്റേ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇക്ക വരുന്നുണ്ട്. ഇക്ക കുറച്ച് ലോങ്ങും പോയിട്ട് വരായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റൊക്കെ നല്ല രസമല്ലേ, മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാൻ. അപ്പോൾ ഇക്ക വന്നു കഴിഞ്ഞപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് സാൻഡ്വിച്ചും ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സച്ചു പോയിട്ട് ഞങ്ങൾക്ക് ഒരു ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. അങ്ങനെ പൂക്കുട്ടി ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിരുന്ന ക്ലേ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പുതിയ കീ ചെയിനൊക്കെ പുതിയ ഡിസൈനും കാര്യങ്ങളൊക്കെ അങ്ങനെ പരീക്ഷിച്ച് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ മുൻപ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പുതിയതൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഇക്ക ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് സമയം ഇരുന്നിട്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ക്ലേ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി കുറച്ച് ദിവസത്തേക്ക്. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇരുന്ന് ഒന്ന് മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ അകത്തേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് മടക്കി വെക്കുന്നതിനിടയിൽ ഞാനൊരു ചെറിയൊരു കാര്യം പറയാം. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്ത വീഡിയോയിലേക്ക് ഞാൻ നമ്മൾ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, മടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് സ്പൈസ് എനിക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ കറക്റ്റ് അങ്ങനെയാണോ എന്നൊന്നും നമുക്ക് നിർബന്ധം പറയാനൊന്നും പറ്റില്ല. എന്നാലും പറയാണ്, ഞാൻ എൻ്റെ ആ ഒരു ഫുഡിൻ്റെ സ്റ്റൈലും വെള്ളം കുടിക്കുന്നതും മൊത്തത്തിലൊന്ന്, പിന്നെ വർക്കൗട്ടും ഞാനൊരു 1-2 ആഴ്ച ജിമ്മിൽ പോവാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ എത്ര വർക്കൗട്ട് ചെയ്യാം എന്ന് പറഞ്ഞാലും കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായിട്ട് നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യില്ല. എൻ്റെ കാര്യമാണ്, നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ കാണുമ്പോൾ അത് ചെയ്ത് തീർക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും പോയി തുടങ്ങി. അപ്പോൾ ജിമ്മിൽ വർക്കൗട്ടും നിർത്തി ഫുഡിലൊരു മാറ്റം വന്നതോട് കൂടിയിട്ട് എനിക്ക് ആ ഒരു രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതിനൊക്കെ എൻ്റെ ശരീരം, മനസ്സിനുള്ള മടിയല്ല, നമ്മുടെ ശരീരം പറ്റണില്ല. അപ്പോൾ അത് ആ ഒരു ചേഞ്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിയായ നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്താലാണ് നമുക്ക് ഏർലി മോർണിംഗ് എഴുന്നേൽക്കാനും നമുക്ക് വീണ്ടും കിടക്കണം അല്ലെങ്കിൽ ഉറക്കം മതിയാവുന്നില്ല എന്നൊക്കെ തോന്നുന്നത് നമ്മുടെ ശരീരം ശരിയല്ലാത്തത് കൊണ്ട്. അതുകൂടിയാണ് കേട്ടോ, നമ്മുടെ മനസ്സ് മാത്രമല്ല, ശരീരവും നല്ല ഹെൽത്തി ആയിട്ടിരുന്നാലാണ് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ എത്ര വേണം അതേ മുൻപ് പറഞ്ഞിട്ടില്ലേ, മനസ്സുകൊണ്ട് നമുക്ക് പലതും നേടണം എന്ന് വിചാരിച്ചാലും ശരീരം കൊണ്ട് നമുക്ക് പലപ്പോഴും എത്തിപ്പെടാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ശരീരം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നല്ല വർക്കൗട്ട് ചെയ്യുക, ഭക്ഷണം നമ്മൾ ഇസ്ലാമിൽ പറയുന്ന, നബി പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മളൊരു പകുതി കുറച്ച് വയറൊഴിച്ചിടണം എന്ന് പറയൂലേ, ആ രീതിയിലൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് കുറച്ച് എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഒരുപാട് ഫില്ലായിട്ട് രാത്രിയൊക്കെ ഒരുപാട് വൈകി ഫുഡ് കഴിക്കുക, പുറമേ നിന്നുള്ള ഫുഡ് കഴിക്കുക, അതുപോലെ സ്പൈസി ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രാവിലെയൊക്കെ എഴുന്നേൽക്കാനൊക്കെ ഒരു ഉഷാറ് കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചേഞ്ച് വരുത്തി നോക്കുക. അപ്പോൾ ഞാനതൊക്കെ വീണ്ടും മാറ്റി. എനിക്ക് തന്നെ മനസ്സിലായി, നമുക്ക് പെട്ടെന്നാണ് എനിക്ക് ആ ഒരു ചേഞ്ച് വരുന്നത്. പെട്ടെന്ന് എനിക്ക് മനസ്സുകൊണ്ടും ഭയങ്കര ഒരു ടെൻഷനും അങ്ങനെയൊക്കെ ആയിപ്പോയി കേട്ടോ, കുറച്ച് ദിവസങ്ങളുണ്ട്. കാര്യം അപ്പോൾ എൻ്റെ ട്രെയിനർ വീഡിയോ കാണുന്നുണ്ട് ആൾ. ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാനെന്താ ഇങ്ങനെയെന്നുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റ്, എനിക്ക് മനസ്സിലാവുന്നത്, എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് ഞാൻ പെർഫെക്റ്റായിട്ട് എൻ്റെ വർക്കൗട്ടും ഡയറ്റും കറക്റ്റായിട്ട് കൊണ്ടുപോയപ്പോഴാണ് എൻ്റെ ഉള്ളിൽ കുറച്ചൊരു എക്സ്ട്രാ എനർജി എനിക്ക് കാണാൻ പറ്റിയത്. ആ ഒരു എക്സ്ട്രാ എനർജിയുടെ പുറത്താണ് ഞാൻ ആ ഒരു തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചിട്ട് കറക്റ്റായിട്ട് എനിക്കത് ചെയ്തു പോരാൻ പറ്റുന്നത്. നമുക്കങ്ങനെ ഒരു ശരീരം ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്നവർ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് നിർത്തുക, നേരത്തെ കിടന്നുറങ്ങുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇതൊക്കെ ചെയ്താലാണ് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. നല്ലൊരു കറക്റ്റായിട്ടുള്ളൊരു റൂട്ടീൻ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകും, നമുക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കണം. നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ, ഒരാൾ അതും ചോദിച്ചിട്ടുണ്ട്, ഇതൊന്നും കഴിക്കില്ലേ എന്നുള്ളത്. ഇതൊക്കെ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് വെയിറ്റ് കൂടും, വീണ്ടും വർക്കൗട്ട് ചെയ്യും, വീണ്ടും ഡയറ്റ് ചെയ്യും, അങ്ങനെ വീണ്ടും കുറയ്ക്കുക, വീണ്ടും കൂട്ടുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും പോകുന്നത്. എനിക്ക് ഫുഡിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. പക്ഷേ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റ് പക്ക ഡയറ്റായിരിക്കും. ഫുഡ് കഴിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് കുറച്ചൊക്കെ അങ്ങോട്ട് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ടൊക്കെ കുക്ക് ചെയ്യാനും കഴിക്കാനും ഒക്കെ അങ്ങനെയൊക്കെ തോന്നും. നമ്മളെല്ലാവരും ഒരുപോലെയൊക്കെ തന്നെയാണ്. നമ്മളൊരു സൂപ്പർ വുമൺ എന്നൊന്നും പറയാനൊന്നും പറ്റുമല്ലോ. എല്ലാവരുടെയും സെയിം മൈൻഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്കും. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഹെവി ആയിട്ടൊക്കെ കഴിച്ചാൽ എനിക്ക് ഭയങ്കര ടയേർഡായിരിക്കും. അതേസമയം കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇതിനിടയിൽ വാർഡ്രോബൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. ഇന്ന് ഇങ്ങനെ വെച്ചാലും 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, വീണ്ടും റീഅറേഞ്ച് ചെയ്യണം. എന്നാലും ഇങ്ങനെയൊക്കെ നല്ല ഭംഗിയിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഡെയിലി വെയേഴ്സാണ് കേട്ടോ നമ്മൾ ഇവിടെ ഈ ഒരു വാർഡ്രോബിൽ വെച്ചിരിക്കുന്നത്. മക്കളുടെ യൂണിഫോമും ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സും അങ്ങനെയൊക്കെ. ഇനി നമ്മുടെ പ്രെയർ ടൈമാണ്. അപ്പോൾ അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഓതാനിരിക്കാം. അപ്പോൾ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് ഓതേണ്ട 2-3 സൂറത്താണ് അർ-റഹ്മാൻ, വാഖിയ, മുൽക്ക്. അങ്ങനെ ഈ സൂറത്തുകളൊക്കെ നമ്മൾ ഡെയിലി കുറച്ച് സമയം മതി കേട്ടോ അതൊക്കെ ഓതി തീർക്കാനായിട്ട്. പിന്നെ യാസീൻ ഞാൻ ഓതുന്നത് സുബഹി നമസ്കാരത്തിന് ശേഷമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഈവനിങ് റൂട്ടീനും കാര്യങ്ങളൊക്കെ. ഇത് കൂടാതെ ഇതിനിടയിൽ ഓരോ വ്യത്യാസങ്ങൾ ഓരോ ദിവസങ്ങളിൽ വരാറുണ്ട്. പക്ഷേ പറ്റുന്ന പോലെ നല്ല ഭംഗിയായിട്ട് ഓരോ ദിവസം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര സംതൃപ്തിയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഇന്നത്തെ ദിവസം ഒന്ന് നല്ല ഭംഗിയായിട്ട് ഇരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
പിന്നെ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.